cycle is a perfect, actually perfect gas ആയിരിക്കും. അതുപോലെ ഓക്കെ. സോ അപ്പം ഐഡിയൽ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഐഡിയൽ ഗ്യാസ് ആയിരിക്കും. അതുപോലെ തന്നെ അതിലെ ഫ്രിക്ഷൻ കാര്യങ്ങൾ അതൊന്നും ഉണ്ടാവത്തില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ടായിരിക്കും അതിന്റെ കാര്യങ്ങൾ ഉണ്ടാവുക. ബട്ട് എന്താ പറയുക, വളരെ എഫിഷ്യൻസി ഹയർ ലെവൽ ആയിരിക്കും. ബട്ട് ഇൻ ദ കേസസ് ഓഫ് ആക്ച്വൽ സൈക്കിൾ ദർ വിൽ ബി എ ലോട്ട് ഓഫ് ഡിഫറൻസ് ഉണ്ട്. ആക്ച്വൽ സൈക്കിളിൽ നമുക്ക് ഒരുപാട് പ്രഷർ ഡ്രോപ്പുകൾ, അതുപോലെ തന്നെ ഫ്രിക്ഷൻ കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് വരുന്നതാണ്. സോ ആക്ച്വൽ സൈക്കിളാണ് നമ്മൾ ഇന്ന് ഇവിടെ എടുക്കാൻ പോകുന്നത്. ആക്ച്വൽ സൈക്കിളും അതുപോലെ തന്നെ ഒരു രണ്ട് പ്രോബ്ലംസും നമ്മളിവിടെ ചെയ്യും. ഓക്കെ. അപ്പൊ ആക്ച്വൽ സൈക്കിൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കൊരു ഇവിടെ ഒരു സൈക്കിൾ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അതായത് ഒരു സൈക്കിളിന്റെ ഒരു ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രാം യു ക്യാൻ സീ ഹിയർ. ഓക്കെ. സോ ഇവിടെ മെയിൻ ആയിട്ട് 4 സ്റ്റേജ് ഓഫ് പ്രോസസ്സുകളാണ് നമ്മളിവിടെ പറയുന്നത്. ആക്ച്വലി ഫസ്റ്റ് വൺ ഈസ് ദി ലോസസ് കോസ്ഡ് ബൈ ദി ഇന്റേണൽ ഫ്രിക്ഷൻ. സെക്കൻഡ് വൺ ഇസ് ബിക്കോസ് ഓഫ് ദി പ്രഷർ ഡ്രോപ്പ്. തേർഡ് വൺ ഇസ് ബിക്കോസ് ഓഫ് ദി ഫ്രിക്ഷൻ ആൻഡ് ടർബുലൻസ്. ഫോർത്ത് വൺ ഇസ് ദി ഡ്രോപ്പ് ഇൻ ദി പ്രഷർ ഇൻ എ ബ്രൈൻ ടാങ്ക്. So first with this figure which is represent the temperature entropy, and you can see there is a 4 stage of points. 4 points നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഓക്കെ, 1, 2, 3 and 4 ഈ 4 സ്റ്റേജിൽ കാണാൻ പറ്റും. പക്ഷെ ഐഡിയൽ സൈക്കിളിലെ സ്റ്റേജിൽ നിങ്ങൾക്ക് കാണാം 1 ഇവിടെ കാണിച്ചിരിക്കുന്ന 1, 2 3 and 4 ഈ സ്റ്റേജുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി അതായത് ഐഡിയൽ സൈക്കിളിന്റെ കേസിൽ വരുന്നത്. പക്ഷെ ആക്ച്വൽ സൈക്കിളിന്റെ കേസിൽ വരുമ്പോൾ 1, 2, 3, 4 എന്ന് പറഞ്ഞ 4 എണ്ണം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുതരാം. സോ ഫസ്റ്റ് നമ്മളെ സ്റ്റേജ് എന്ന് പറയുന്നത് സ്റ്റേജ് പോയിന്റ്സ് നിങ്ങൾ ശ്രദ്ധിക്കാം. 1, 2 അതുപോലെ തന്നെ 3 4 1, 2 3 4 അതായത് ഈ കാണുന്നത്, അതായത് ഞാൻ മൗസ് കർവ് നീക്കുന്നത് നിങ്ങൾക്ക് കാണാം. 1, 2 3 and 4 These points which represent the ideal cycle were the 1, 2, 3 and 4 which represents the actual cycle actually. So first the actual cycle which is different from the ideal cycle, ideal or theoretical cycle. So what is the difference in variangle? First one we will know about these losses due to the internal friction actually. Okay, so you know that there is a lot of losses which is caused by the internal friction and turbulence. The compression process which is available, which is that process is non-isentropic ആണ്. സോ അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അത് കൂടാതെ അത് ഇറ്റ് ബിക്കംസ് ഇറിവേഴ്സിബിൾ ആണ്. അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ലോസസ് ഉണ്ടാവും. ഇന്റർണൽ ഫ്രിക്ഷൻ മൂലം അതുപോലെ തന്നെ ടർബുലൻസ് മൂലം ഒരുപാട് ലോസസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ T2 നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ ടെമ്പറേച്ചർ T2ന്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് കാണാം T2 and T2 രണ്ട് ടെമ്പറേച്ചേഴ്സ് ഇവിടെ ഫോം ചെയ്യുന്നത് കാണാം. അതായത് T2 എന്ന് പറയുന്നതാണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ആക്ച്വൽ സൈക്കിൾ വരുന്നത്. പക്ഷെ തിയററ്റിക്കൽ സൈക്കിൾ നമുക്ക് T2 ഇടണം. അത്രയും ടെമ്പറേച്ചറിലേക്ക് നമ്മൾ പോകുന്നില്ല. ഓക്കെ, so the temperature T2 at the end which is compression, at the end of the compression which is higher than the temperature T2 which is in the cases of ideal cycle. So there is an increase in the entropy actually. You can see there is an entropy state. Okay, so entropy is coming from here to there. So you can see that 2 to 2 എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് ഹയർ ആയിട്ട് ഫോം ചെയ്യാണ്. സോ ടെമ്പറേച്ചറിൽ എൻട്രോപ്പി ആണ് അവിടെ ടോട്ടൽ ഇൻക്രീസ് ചെയ്യപ്പെടുന്നത്. സോ അവിടെ ആ ഇൻക്രീസ് ചെയ്യുന്ന ടെമ്പറേച്ചർ എൻട്രോപ്പിന് നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വർക്ക്, അതായത് അവിടുത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ഇൻപുട്ട് കംപ്രസർ എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിരിക്കും ആക്ച്വലി. അതായത് വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ T2 - T1 എന്നുള്ള സ്റ്റേജിലാണ്. ടെമ്പറേച്ചർ ഡിഫറൻസ് T2 - T1 into CP വാല്യൂ, MCP ΔT എന്ന് പറയുന്ന വാല്യൂ നമ്മൾ ഉപയോഗിക്കുന്നത്. സോ M എന്ന് പറയുന്നത് പെർ കിലോഗ്രാമിന്റെ കേസിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ CP into T2 - T1 ഹയർ ടെമ്പറേച്ചർ മൈനസ് ലോവർ ടെമ്പറേച്ചർ അതായിരിക്കും ശരിക്കും പറഞ്ഞാൽ വർക്ക് ഇൻപുട്ട് കംപ്രസറിൽ വരുന്നത്. പക്ഷേ ഇവിടുത്തെ കേസിൽ എന്ന് പറയുകയാണെങ്കിൽ അവിടെ ഒരു ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്. ഒരു ഐസെൻട്രോപിക് ടെമ്പറേച്ചർ റൈസ് ഇവിടെ നടക്കുന്നുണ്ട്. ഒരു ഐസെൻട്രോപിക് ടെമ്പറേച്ചർ റൈസ്. ആ ഒരു ടെമ്പറേച്ചർ റൈസ് കൊണ്ട് കംപ്രസറിന്റെ എഫിഷ്യൻസിയിൽ വളരെ ചേഞ്ച് വരും. സോ എഫിഷ്യൻസി എന്ന് പറയുന്നത് ആക്ച്വലി ഇത് ഐസെൻട്രോപിക് ടെമ്പറേച്ചർ റൈസ് ഡിവൈഡഡ് ബൈ ദി ആക്ച്വൽ ടെമ്പറേച്ചർ റൈസ് ആണ്. ഓക്കെ, ആക്ച്വൽ ടെമ്പറേച്ചർ റൈസ് എന്തായിരിക്കും? T2 അതായത് ആക്ച്വൽ ടെമ്പറേച്ചർ റൈസ് എന്ന് പറയുന്നത് T2 - T1. ഓക്കെ, അപ്പൊ ഐസെൻട്രോപിക് ടെമ്പറേച്ചർ റൈസ് എന്ന് പറയുകയാണെങ്കിൽ T2 - T1 ആണെങ്കിൽ ആക്ച്വൽ എന്ന് പറയുന്നത് ഇതാണ് കേസ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഫിഗറിൽ തന്നെ കാണാം. യു ക്യാൻ സീ ദാറ്റ് there is T2 and T1 and then T2 ഇതില് T2 and T1 എന്ന് പറയുന്നത്, അതായത് T2 - T1 എന്ന് പറയുന്നതാണ് ഐസെൻട്രോപിക് ടെമ്പറേച്ചർ റൈസ് ആക്ച്വലി. സോ ടെമ്പറേച്ചർ റൈസ് പറയുന്നത് ഫസ്റ്റ് ടെമ്പറേച്ചർ T1 T2
അപ്പൊ ടെമ്പറേച്ചർ റൈസ് സാധാരണഗതിയിൽ T1 to T2 ഡാഷ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസെൻട്രോപിക് ടെമ്പറേച്ചർ റൈസ് വരുന്നത്. പക്ഷെ അവിടെ ആക്ച്വൽ റൈസ് വരുന്നത് എവിടെയാണ്? T1 മുതൽ T2 വരെയാണ് ആക്ച്വലി നടക്കുന്നത്. സോ യു ക്യാൻ സീ ദാറ്റ് ഹിയർ, ഞാൻ ആ കർസർ മൂവിൽ നിന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഈ T1 മുതൽ T2 വരെയുള്ള സ്റ്റേജ്, T1 to T2 എന്ന് പറയുന്ന സ്റ്റേജിലേക്കുള്ളതാണ് ആക്ച്വൽ സ്റ്റേജ്. പക്ഷെ T1 മുതൽ T2 ഡാഷ് എന്ന് പറയുന്നതാണ് ഐസെൻട്രോപിക്, നമ്മൾ സാധാരണ കേൾക്കുന്ന ഐഡിയൽ കേസിൽ ഉണ്ടാകുന്ന ഐസെൻട്രോപിക് റൈസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണുന്നത് T2 ഡാഷ് മൈനസ് T2 ഡാഷ് മൈനസ് T1 ഡിവൈഡഡ് ബൈ T2 മൈനസ് T1. ഓക്കെ, ദാറ്റ് വിൽ ഗിവ്സ് ദി എഫിഷ്യൻസി ഓഫ് ദി കംപ്രസർ പ്രോസസ്. ഓക്കെ, കംപ്രസർ പ്രോസസ്സിന്റെ എഫിഷ്യൻസി നൽകുന്നത് നമുക്ക്, കംപ്രസർ പറയുന്നത് ഈ ഒരു ടേമിലാണ് കംപ്രസർ വരുന്നത് ആക്ച്വലി, അതായത് പ്രഷർ റൈസും, അതായത് നമുക്ക് ഈ ഒരു ടെമ്പറേച്ചർ റൈസ് വരുന്നുണ്ട് അവിടെ, ഭയങ്കര പ്രഷർ റൈസും അതുപോലെ തന്നെ ടെമ്പറേച്ചർ റൈസും വരുന്നുണ്ട്. ഓക്കെ, അപ്പോ T2 ഡാഷ് മൈനസ് T1 ഡിവൈഡഡ് ബൈ T2 മൈനസ് T1. ഇവിടെ ഓരോ ഫോർമുലാസും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ കംപ്രസറിന്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഐസെൻട്രോപിക് ടെമ്പറേച്ചർ റൈസ് ഡിവൈഡഡ് ബൈ ദി ആക്ച്വൽ ടെമ്പറേച്ചർ റൈസ്, ഐസെൻട്രോപിക് ടെമ്പറേച്ചർ റൈസ് ഡിവൈഡ് ബൈ ആക്ച്വൽ ടെമ്പറേച്ചർ റൈസ്. ഓക്കെ, റൈറ്റ്. അപ്പം ഇതാണ് ഫസ്റ്റ് കേസ്, ഡ്യൂ ടു ദി ലോസസ് കോസ്ഡ് ബൈ ദി ഇന്റേണൽ ഫ്രിക്ഷൻ. ഇന്റേണൽ ഫ്രിക്ഷൻ മൂലം ഉണ്ടാവുന്നത് അവിടെ എന്താ, ഒരു ടെമ്പറേച്ചർ റൈസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ ഈ ഒരു ആ ലോസസ്, അവിടെ ആ ലോസസ് എന്ന് പറയുന്നത് ഈ രണ്ട് ടെമ്പറേച്ചർ ഡിഫറൻസ് കൊണ്ട് ഉണ്ടാവുന്ന ആ ഒരു ആക്ച്വലി ഉണ്ടാവുന്ന ആ ഒരു വർക്കിൽ ഉണ്ടാവുന്ന ഡിഫറൻസ് ആണ് ആക്ച്വലി പറയുന്നത്. ഇനി രണ്ടാമത്തെ കേസസിൽ ഫ്രിക്ഷൻ കോസസ് ഡ്രോപ്പ് ദി പ്രഷർ, ആക്ച്വലി പ്രഷർ ഡ്രോപ്പ് കൊണ്ടുണ്ടാവുന്ന ഒരു ഫ്രിക്ഷൻ, ആ ഫ്രിക്ഷൻ മൂലം എന്താ സംഭവിക്കുന്നത്? സോ പ്രഷർ ഇൻ ദ കൂളർ, എയർ കൂളറിന്റെ കേസ് വരുന്നത് ആക്ച്വലി 2 to 3 എന്നുള്ള സ്റ്റേജിലാണ് ആക്ച്വലി പ്രഷർ ഡ്രോപ്പ് വരുന്നത്. ആക്ച്വലി ഇവിടെ ഒരു പ്രഷർ ഡ്രോപ്പ് വരുന്നുണ്ട്. ഈ പ്രഷർ ഡ്രോപ്പ് വരാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എയർ കൂളറിലാണ് വരുന്നത്. ആ എയർ കൂളറിൽ ഈ സ്റ്റേജിൽ അറ്റ് ദി എക്സിറ്റ് ഫ്രം ദ കൂളർ 3 rather than കൂളർ 3 ഡാഷ്. ആക്ച്വലി ഐഡിയൽ കേസിന്റെ 3 ഡാഷിലാണ് വരുന്നത്, പക്ഷേ ആക്ച്വൽ കേസിൽ 3 ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം പ്രഷർ ഡ്രോപ്പ്, നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ പ്രഷർ ഡ്രോപ്പ് അപ്പൊ ഇവിടെ കൂടുതൽ വരുന്നത് ആക്ച്വലി ഇപ്പൊ ഈ ഒരു ആക്ച്വൽ കേസിൽ പ്രഷർ ഡ്രോപ്പ് കൂടുതൽ വരും. സോ ദാറ്റ് മീൻസ് ദി അപ്പാരന്റ്ലി നമുക്ക് പറയാൻ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ദി ഹീറ്റ് റിജക്ഷൻ വിച്ച് ഡസ് നോട്ട് ടേക്സ് പ്ലേസ് അറ്റ് എ കോൺസ്റ്റന്റ് പ്രഷർ ആക്ച്വലി. അതായത് നമുക്ക് ഇവിടുത്തെ കേസിൽ ഈ ഫ്രിക്ഷന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രഷർ അങ്ങനെ ഒരു കോൺസ്റ്റന്റ് ലെവലിൽ നമുക്ക് പറയാൻ പറ്റില്ല ഇൻ ദ കേസസ് ഓഫ് ആക്ച്വൽ സൈക്കിളിൽ. പക്ഷെ നേരെ മറിച്ച് നമുക്ക് ഐഡിയൽ സൈക്കിൾ അതൊരു കോൺസ്റ്റന്റ് പ്രഷർ ഡ്രോപ്പ് എന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഇവിടെ അങ്ങനെ കോൺസ്റ്റന്റ് പ്രഷർ ഡ്രോപ്പ് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഈ മൂന്നാമത്തെ കേസിൽ പറയുന്നത് വെച്ചാൽ ഫ്രിക്ഷൻ ആൻഡ് ടർബുലൻസിന്റെ കേസിൽ. സോ ദ ഫ്രിക്ഷൻ ആൻഡ് ടർബുലൻസിന്റെ കേസിൽ എക്സ്പാൻഷൻ പ്രോസസ്സിലാണ് അവിടെ വരുന്നത്. ആക്ച്വലി എക്സ്പാൻഷൻ പ്രോസസ് എന്ന് പറയുന്നത് 3 to 4 സ്റ്റേജ് ആണ്. അപ്പൊ ഐഡിയൽ കേസിൽ 3 to 4 ഡബിൾ ഡാഷും, ഈ ഒരു ആക്ച്വൽ കേസിൽ 3 to 4ന്റെ കേസിലാണ് വരുന്നത്. സോ due to the friction and the turbulence, actually friction and turbulence, the expansion process in the turbine, ipo ee oru term ennu parayunnathu cycle ee oru term ennu parayunnathu actually turbine il nadakkunna karyamalanu. So turbine is which is a non isentropic aanu. So that is why the path of 3 to 4 rather than the 3 to 4 dash is resulting into an increase in the temperature and the entropy of the work output from the turbine. അതായത് അവിടെ ഒരു നമുക്കൊരു ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം 3 to 4ലേക്ക് വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എൻട്രോപ്പി കൂടുതലായിട്ടാണ് വരുന്നത് ആക്ച്വലി, അല്ലെ? എൻട്രോപ്പി കൂടുതലായിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ വരുന്നത്. അതായത് 3 to 4 എന്ന് പറയുന്നത് എൻട്രോപ്പി കൂടുതലാണ്. 3 to 4 ഡാഷിനേക്കാൾ 3 to 4 കൂടുതലായിട്ടാണ് വരുന്നത്. സോ അപ്പൊ അവിടെ നമുക്കൊരു വർക്ക് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്, ടർബൈന്റെ വർക്ക് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്, CP into T3 minus T4 ആയിരിക്കും. T3 minus T4 minus T4 ആയിരിക്കും വർക്ക് ഔട്ട്പുട്ട് ഫ്രം ദ ടർബൈനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ആക്ച്വലി നമ്മളിവിടെ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഐഡിയൽ കേസും അതുപോലെ ഒരു ആക്ച്വൽ കേസും തമ്മിൽ ഒരു ജസ്റ്റ് ഒരു കമ്പാരിസൺ കൂടെ ഇവിടെ നടക്കുന്നുണ്ട് ആക്ച്വലി. അപ്പൊ ഐഡിയൽ കേസിൽ നിങ്ങൾക്ക് ഇവിടെ പറയാൻ പറ്റുന്ന വെച്ചാൽ 3 to 4 ഡബിൾ ഡാഷ് നേരെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അതായത് സെയിം, അതായത് ടെമ്പറേച്ചർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ, പക്ഷെ എൻട്രോപ്പിയിൽ അവിടെ ചേഞ്ചസ് കാണിക്കുന്നില്ല ഐഡിയൽ കേസിൽ. പക്ഷെ ആക്ച്വൽ കേസിൽ അവിടെ ഒരു എന്താ പറയുക, ഒരു എൻട്രോപ്പി ഡിഫറൻസ് അവിടെ കാണിക്കുന്നുണ്ട്. 3 to 4 എന്ന് പറയുന്നതിൽ ഒരു എൻട്രോപ്പി ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് ടർബൈനിൽ, അപ്പൊ അതുപോലെ തന്നെ അതിന്റെ എഫിഷ്യൻസിയിലും ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പൊ എഫിഷ്യൻസി നമുക്ക് പറയാൻ പറ്റുന്നത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വൽ ടെമ്പറേച്ചർ ഡ്രോപ്പ് ഡിവൈഡഡ് ബൈ ഐസെൻട്രോപിക് ടെമ്പറേച്ചർ ഡ്രോപ്പ് ആണ്. അതായത് ഈ ഒരു കംപ്രസറിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇതിന്റെ റേഷ്യോ വരുന്നത്. അപ്പൊ ഇവിടുത്തെ റേഷ്യോ എന്ന് പറയുന്നത് ആക്ച്വൽ ടെമ്പറേച്ചർ ഡ്രോപ്പ്. അപ്പൊ ആക്ച്വൽ ടെമ്പറേച്ചർ ഡ്രോപ്പ് ഏതാണ്? T3 minus T4 ആണ് ആക്ച്വൽ ടെമ്പറേച്ചർ ഡ്രോപ്പിന്റെ ഇത് വരുന്നത്. ഡിവൈഡഡ് ബൈ ഐസെൻട്രോപിക് ടെമ്പറേച്ചർ ഡ്രോപ്പ് എന്ന് പറയുന്നത് എന്താണ്? ആക്ച്വലി അതായത് T3 minus T4 ഡാഷ്.
ഇവിടെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കാണിച്ചതാണ്, വലുതായിട്ട് കാണിച്ചതാണ് ഈ ഒരു സംഭവം. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ആക്ച്വൽ കേസ് വരുമ്പോൾ നമുക്ക് ഇതിന്റെ അകത്തുള്ള ഒരു കാര്യങ്ങൾ മാത്രം നിർത്താൻ മതി. സോ T3 മൈനസ് T4 ഡാഷ് ആക്ച്വലി. സോ അതാണ് ഇവിടുത്തെ എന്താ പറയുക ആ ഒരു ഐസെൻട്രോപിക് ടെമ്പറേച്ചർ ഡ്രോപ്പ് വരുന്നത് ആക്ച്വലി. അപ്പോൾ നിങ്ങൾ നേരത്തെ പഠിച്ച സൈക്കിളിൽ നിങ്ങൾക്ക് T1, T2, T3, T4 ആ 4 ടെമ്പറേച്ചർ റേഞ്ചിൽ മാത്രമേ നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യം വന്നിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കേസിൽ നിങ്ങൾക്ക് പഠിക്കേണ്ടത് എന്തൊക്കെയാണ്? യെസ്, ഇവിടെ നിങ്ങൾക്ക് T1ഉം T2ഉം T3ഉം T4ഉം കൂടാതെ T2 ഡാഷും അതുപോലെ തന്നെ T4 ഡാഷ് വേറെയും വരുന്നുണ്ട്. ഓക്കെ, T2 ഡാഷും T4 ഡാഷും വേറെ തന്നെ വരുന്നുണ്ട്. സോ അവിടെ ആക്ച്വൽ സൈക്കിൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ ടെമ്പറേച്ചറിൽ വ്യത്യാസങ്ങൾ വരും. സോ ഇത് ഒരു ആക്ച്വൽ ടെമ്പറേച്ചർ ഇപ്പൊ ഫോർ എക്സാമ്പിൾ അതെങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സപ്പോസ് നമ്മളൊരു എയർ കൂളർ അവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. സപ്പോസ് നമ്മളൊരു ഹീറ്റ് എക്സ്ചേഞ്ചർ നമ്മൾ എക്സ്ട്രാ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരു ടർബൈൻ വേറെ എക്സ്ട്രാ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഒരു എക്സ്പാൻഡർ അല്ലാതെ നമ്മളൊരു ടർബൈൻ തന്നെ ഒരു വേറെ തന്നെ ഒരു, അതായത് നമ്മൾ എക്സ്പാൻഷൻ ഡിവൈസ് റെഫ്രിജറേഷന്റെ കേസിൽ നമ്മളൊരു എക്സ്പാൻഷൻ ഡിവൈസസ് അതിൽ നിന്ന് നമ്മൾ ആ ടർബൈൻ കണക്ട് ചെയ്ത് ടർബൈനിൽ നിന്ന് നമ്മൾ എനർജി എടുത്തിട്ട് കംപ്രസറിന് സപ്ലൈ ചെയ്യുന്നു. അപ്പൊ അങ്ങനത്തെ സ്റ്റേജ് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത് അവിടെ ഒരു ആക്ച്വൽ സൈക്കിൾ ആണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. ഓക്കെ, സാധാരണ കേസിൽ നമ്മൾ പറയുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം സാധാരണ കേസിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള വർക്കാണ് നമുക്ക് പറയുന്നത്. ലൈക്ക് 1 to 2, 2 to 3, 3 to 4 ഐഡിയൽ സൈക്കിളുടെ സാധാരണ ഒരു വർക്കിംഗ് പ്രൊസീജിയർ. ബട്ട് ഈ കേസിൽ നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വൽ സൈക്കിളിലെ കേസിൽ അവിടെ നമുക്ക് നടക്കുന്നത് എൻറ്റയർലി ഇവിടെ ഫ്രിക്ഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ലോസസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ടർബൈനിന്റെ പവർ കംപ്രസറിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കേസസ് വരുന്ന സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്ച്വൽ സൈക്കിളിനെ എടുത്തുകൊണ്ട് അത് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ പ്രോബ്ലംസ് ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ വെച്ചിട്ട് ആക്ച്വൽ സൈക്കിൾ വെച്ചുള്ള ഒരു പ്രോബ്ലം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് യൂട്ടിലൈസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, റൈറ്റ്. സോ ഇവിടുത്തെ നമുക്ക് എഫിഷ്യൻസി കാണണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടർബൈൻ എഫിഷ്യൻസി കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആക്ച്വൽ ടെമ്പറേച്ചർ ഡ്രോപ്പ് ഡിവൈഡഡ് ബൈ ദി ഐസോമെട്രിക് ടെമ്പറേച്ചർ ഡ്രോപ്പ്. ആക്ച്വൽ ടെമ്പറേച്ചർ ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ T3 മൈനസ് T4 ഡിവൈഡഡ് ബൈ T3 മൈനസ് T4 ഡാഷ്. നേരത്തെ കേസിൽ നമ്മൾ പറയുകയാണെങ്കിൽ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? അതായത് കംപ്രസറിന്റെ എഫിഷ്യൻസി എന്ന് പറയുകയാണെങ്കിൽ എന്താ ഉദ്ദേശിച്ചിരുന്നത്? T2 ഡാഷ് മൈനസ്, അതായത് T2 ഡാഷ് മൈനസ് T1 ഡിവൈഡഡ് ബൈ T2 മൈനസ് T1, അതായത് ഐസെൻട്രോപിക് ടെമ്പറേച്ചർ റൈസ് ഡിവൈഡഡ് ബൈ ആക്ച്വൽ ടെമ്പറേച്ചർ റൈസ് ആയിരുന്നു. പക്ഷെ കംപ്രസറിന്റെ കേസിൽ നേരെ തിരിഞ്ഞിട്ട് ആക്ച്വൽ ടെമ്പറേച്ചർ ഡ്രോപ്പ് ഡിവൈഡഡ് ബൈ ഐസെൻട്രോപിക് ടെമ്പറേച്ചർ ഡ്രോപ്പ് ആയിരിക്കും. ഓക്കെ, ഇനി ഇവിടെ നാലാമത്തെ വരുന്ന പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രോപ്പ് ഇൻ ദി പ്രഷർ ഇൻ ദി ബ്രൈൻ ടാങ്ക് ആക്ച്വലി. സോ ഫ്രിക്ഷൻ ഡ്രോപ്പ് എന്ന് പറയുന്നത് പ്രഷറിൽ ഉണ്ടാവുന്ന ഫ്രിക്ഷൻ ഡ്രോപ്പ് എന്ന് പറയുന്നത്, അതായത് ഒരു പ്രഷർ ഡ്രോപ്പ് അവിടെ നമുക്ക് വരും. അതായത് ഫ്രിക്ഷൻ മൂലം നമുക്കൊരു പ്രഷർ ഡ്രോപ്പ് ഉണ്ടാവും. അത് നമ്മൾ സാധാരണ ടാങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടാങ്കിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ബ്രൈൻ ടാങ്ക് എന്ന് ഉദ്ദേശിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ബ്രൈൻ ആണ് നമ്മൾ ഇവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറയുകയാണെങ്കിൽ. അപ്പൊ ഒരു ബ്രൈൻ ടാങ്ക് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിലുണ്ടാവുന്ന ഹീറ്റിനെ, അതായത് ആ ഒരു ടാങ്കിൽ നിന്ന് നമ്മൾ ഹീറ്റിനെ അബ്സോർബ് ചെയ്യുമ്പോൾ, ഓക്കെ, അവിടുന്ന് ഹീറ്റിനെ അബ്സോർബ് ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പേസ് ആണ് നമ്മൾ ഹീറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്പേസിൽ നിന്ന് നമ്മൾ ഹീറ്റിനെ അബ്സോർബ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്താവും, അവിടെ നമുക്ക് എന്താ ചെയ്യാം, അതിനെ നമുക്ക് കൂൾ ചെയ്യാനായിട്ട്, അതിനെ നമുക്ക് ഡസ് നോട്ട് കൂൾ ടേക്ക് ദാറ്റ് പ്ലേസ് ബിക്കോസ് ഓഫ് ദി പ്രഷർ ഡ്രോപ്പ് P1 ആൻഡ് ഇറ്റ് ഒക്യൂസ് ഇൻ ദി പ്രഷർ വിച്ച് ഈസ് ഹയർ ദാൻ P1 ആക്ച്വലി. അതായത് P1നേക്കാൾ കൂടുതലായുള്ള ഒരു പ്രഷറിനെ നമുക്ക് കൂൾ ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിൽ നിന്ന് ഹീറ്റിനെ കൂടുതൽ വലിച്ചെടുക്കുക. അപ്പൊ ഹീറ്റിനെ കൂടുതൽ വലിച്ചെടുക്കുന്ന സമയത്ത് അവിടെ ഒരു ഫ്രിക്ഷൻ ഉണ്ടാവും, അതായത് പ്രഷർ ഡ്രോപ്പ് ഉണ്ടാവുന്ന ഒരു ഫ്രിക്ഷൻ ഉണ്ടാവും. ഓക്കെ, അപ്പൊ ആ ഫ്രിക്ഷനെ കുറിച്ചാണ് അവിടെ നമ്മൾ എന്താ പറയുക ടാങ്കിനെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. ടാങ്ക് എന്ന് ഉദ്ദേശിക്കുന്ന വെച്ചാൽ ബ്രൈൻ ടാങ്ക് എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ആക്ച്വലി ഒരു ബ്രൈൻ ടാങ്കിലുള്ള ആ ടാങ്കിനകത്തുള്ള അതിന്റെ ഹീറ്റിനെ അബ്സോർബ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഉദ്ദേശിച്ചത്. സോ ഫ്രിക്ഷൻ ഡ്രോപ്പ് വിച്ച് കോസസ് ദ പ്രഷർ ഡ്രോപ്പ് ആൻഡ് that in the brine tank which is consequently in the absorption of the heat from the stuff or where the place is being to be cooled actually. Okay, so it does not take place in the pressure of the P1 actually. P1 എന്നുള്ള പ്രഷറിലല്ല എടുക്കുക, അതിന് മുന്നേ ഉള്ള ഒരു ചെറിയൊരു പ്രഷർ ഡിഫറൻസിലാണ് അത് ഉണ്ടാവുന്നത് ആക്ച്വലി, അതായത് ഒരു പ്രഷർ ഡ്രോപ്പിലാണ് അത് ഉണ്ടാവുന്നത് ആക്ച്വലി. ഓക്കെ, എനിവേ, അപ്പോൾ ഈ പറഞ്ഞ പെർഫോമൻസും അതുപോലെ തന്നെ ഇതിന്റെ എഫിഷ്യൻസി ഒക്കെ ഈ പറഞ്ഞ മാതിരി ഈ ഒരു നോൺ ഐസെൻട്രോപിക് കംപ്രഷനും അതുപോലെ തന്നെ എക്സ്പാൻഷൻ പ്രോസസ്സുകളും അതുപോലെ തന്നെ ഈ പ്രഷർ ഡ്രോപ്പിനോടൊക്കെ നമുക്ക് അതിലൊരു ചേഞ്ചസ് വരും. ഓക്കെ, ഇതെല്ലാം ഈ ഒരു ടോട്ടൽ റെഫ്രിജറേറ്റിംഗ് പ്ലാന്റിന് എൻറ്റയർലി എന്താ പറയുക ഇതിന് എഫക്റ്റ് ആവും. ഓക്കെ, so that friction which is a drop in the pressure both in the air cooler, അതുപോലെ തന്നെ ഈ ഉണ്ടാവുന്ന ഫ്രിക്ഷനും കാരണം ഉണ്ടാവുന്ന ഈ ഒരു പ്രഷർ ഡ്രോപ്പ് എന്ന് പറയുന്നത് അത് ഈ എയർ കൂളറിനെയും അതുപോലെ തന്നെ റെഫ്രിജറേറ്റിംഗ് ചേംബറിനെയും വളരെയധികം ബാധിക്കും. ഓക്കെ, സോ അത് ഏതിലേക്കാണ് വരുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഹീറ്റിനെ പുറത്തേക്ക് കളയുന്ന, അതായത് നമ്മൾ ഈ ഒരു ഹീറ്റിനെ നമ്മൾ ഒരു എയർ കൂളർ യൂസ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് കളയുന്നതിലാണ് കൂടുതലായിട്ട് അത് ബാധിക്കുക ആക്ച്വലി. So the absorption of heat which is the refrigerating chamber does not take place at constant pressure. Okay,
സോ എനിവേ നമുക്ക് ഇതിൽ പിന്നെ കൂടുതൽ ഫർദർ ആയി ഡിവൈഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതിലെ ഓപ്പൺ ആൻഡ് ക്ലോസ്ഡ് സിസ്റ്റംസ് ആക്കി നമുക്ക് വീണ്ടും ഡിവൈഡ് ചെയ്ത് നമുക്ക് പഠിക്കാം. എനിവേ ആക്ച്വൽ സൈക്കിൾ ഇത്ര മതി. പക്ഷേ ആക്ച്വൽ റെഫ്രിജറേഷൻ സൈക്കിളിന്റെ ഗ്യാസ് സൈക്കിളിന്റെ ഒരു ആക്ച്വൽ സൈക്കിൾ വേറെ വരാനുണ്ട്. അതാണ് നമ്മൾ കൂടുതലായിട്ട് എയർക്രാഫ്റ്റിന്റെ ഒരു ആക്ച്വൽ സൈക്കിൾ വേറെ വരുന്നുണ്ട്. എനിവേ ദിസ് ഈസ് ഇനഫ് ഫോർ ഐ തിങ്ക് ഫോർ ദി ആക്ച്വൽ സൈക്കിൾ. ആൻഡ് നെക്സ്റ്റ് അതിന്റെ ഫോർമുലാസ് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഒന്നുകൂടെ പറയാം ആ ഫോർമുലാസ്. The work input to the compressor which is equal to WC which is equal to CP into T2 minus T1. പക്ഷേ the efficiency of that compression process എന്ന് പറയുന്നത് ആക്ച്വലി compression efficiency ആണ് കാണിച്ചിരിക്കുന്നത്, which is equal to isentropic temperature rise divided by actual temperature rise. So isentropic temperature rise ആണ് T2 dash minus T1 divided by T2 minus T1. അതുപോലെ തന്നെ വർക്ക് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് W ടർബൈനിൽ കിട്ടുന്നത് which is equal to എന്താണ് CP of T3 minus T4. അതുപോലെ തന്നെ എഫിഷ്യൻസി ഓഫ് ദി എക്സ്പാൻഷൻ പ്രോസസ് എന്ന് പറയുന്നത് ആക്ച്വലി എക്സ്പാൻഷൻ പ്രോസസ്സിന് എഫിഷ്യൻസി കിട്ടുന്നത് ആക്ച്വൽ ടെമ്പറേച്ചർ. ഇവിടെ നിങ്ങൾക്ക് കാണാം ആക്ച്വൽ ടെമ്പറേച്ചർ ഇവിടെ നമുക്ക് റേഷ്യോ ഇതിലാണ് വരുന്നത്. പക്ഷെ ഇത് കൂടുതലായിരിക്കും, T3 മൈനസ് T4 കൂടുതലായിരിക്കും ഡിവൈഡഡ് ബൈ T3 മൈനസ് T4 dash actually. Okay, so this is all about this actual cycle. Next we are going to study about this some example. Okay, so example regarding like this. Okay, anyway, first example എന്ന് പറയുന്നത് ഒരു dense air refrigeration system which operates with a pressure limit of 4 bar and 15 bar both for the compression and expansion cylinders. So the air enters the compressor which is 4 degrees centigrade, and after cooling at a constant pressure it is discharged into an expansion cylinder of 20 degrees centigrade. Both the compression expansion cylinders are the double acting with a stroke of the 25 centimeter and runs at 500 revolution per minute and calculate. Okay, so നമുക്ക് ഈ സിസ്റ്റത്തെ കുറിച്ച് ആദ്യം പഠിച്ച് മനസ്സിലാക്കാം. സിസ്റ്റത്തെ പറഞ്ഞിരിക്കുന്നത് ഒരു ഡെൻസ് എയർ റെഫ്രിജറേഷൻ സിസ്റ്റം വിച്ച് ഓപ്പറേറ്റ്സ് വിത്ത് pressure limit of 4 bar and 15 bar. So dense air refrigeration system എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കുന്നു വേണ്ട. ഡെൻസ് എയർ സിസ്റ്റം ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹൈ ലെവൽ പ്രഷറിലുള്ള ഒരു റെഫ്രിജറേഷൻ സിസ്റ്റം. ഓക്കെ, അതായത് വളരെ എയറിനെ വളരെ കംപ്രസ് ചെയ്തിട്ടുള്ള ഒരു ഹൈ പ്രഷറിലാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. സോ ഇതിൽ പറഞ്ഞിരിക്കുന്നത് 4 ബാറും 15 ബാറും ആണ്, അതായത് 4 bar and 15 bar. അതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. ആൻഡ് ബോത്ത് ഓഫ് ദി കംപ്രഷൻ ആൻഡ് എക്സ്പാൻഷൻ സിലിണ്ടേഴ്സ്. ഓക്കെ, അപ്പോ കംപ്രഷൻ സിലിണ്ടറിൽ അപ്പൊ ഏറ്റവും കൂടുതൽ എത്രയായിരിക്കും 15 ബാർ. അതുപോലെ തന്നെ എക്സ്പാൻഷൻ സിലിണ്ടറിൽ എത്രയായിരിക്കും 4 ബാർ എന്നുള്ള പ്രഷർ ആയിരിക്കും. നൗ എയർ എൻഡേഴ്സ് ഇൻ ദ കംപ്രസർ. അപ്പൊ എയർ എൻഡേഴ്സ് ഇൻ ദ കംപ്രസർ എന്ന് പറയുമ്പോൾ